63 വർഷങ്ങൾക്ക് ശേഷം കേരളം കണ്ട സുപ്രധാന നിയമമാണ് ഭൂപതിവ നിയമ ഭേദഗതി എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ നയിച്ച ഭൂപതിവ സന്ദേശയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കട്ടപ്പനയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷക പ്രശ്നങ്ങളിൽ ചരിത്രപരമായ ഇടപെടലിന് പങ്കാളിയായ കേരള കോൺഗ്രസ് എമ്മിന് അഭിമാനകരമായ മുഹൂർത്തമാണിതെന്നും മന്ത്രി പറഞ്ഞു. 5 ദിവസങ്ങളിലായി ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച ഭൂപതിവ സന്ദേശയാത്രയുടെ സമാപനമാണ് കട്ടപ്പനയിൽ നടന്നത്. ഭൂപതിവ ഭേദഗതി നിയമം പാസാക്കിയ LDF സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച ഭൂമിയുടെ അവകാശം കർഷകനെന്ന മുദ്രാവാക്യവുമായി കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാലിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ നിന്ന് ആരംഭിച്ച് കട്ടപ്പനയിൽ ജാഥ സമാപിച്ചു. ഇടുക്കിക്കവലിൽ നിന്നും ബഹുജന റാലിയോടെയാണ് ജാഥ നഗരസഭാ മിനി സ്റ്റേഡിയത്തിലേക്ക് എത്തിയത്. തുടർന്ന് നടന്ന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. 63 വർഷങ്ങൾക്ക് ശേഷം കേരളം കണ്ട സുപ്രധാനമായ നിയമമാണ് ഭൂപതിവ നിയമ ഭേദഗതിയെന്നും 6-12 വർഷം മുമ്പത്തെ നിർമ്മിതികളുടെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിയമം നിർമ്മിക്കാനറിയാമെങ്കിൽ ഇനി വരാൻ പോകുന്ന നിർമ്മാണങ്ങൾക്കും സംരക്ഷണ കവചം തീർക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കട്ടപ്പന നഗരത്തിൽ ഷോപ്പ് സൈറ്റ് പട്ടയ പ്രശ്നങ്ങളിലും പരിഹാരം കാണും. കർഷക പ്രശ്നങ്ങളിൽ ചരിത്രപരമായ ഇടപെടലിന് പങ്കാളിയായ കേരള കോൺഗ്രസ് എമ്മിന് അഭിമാനകരമായ മുഹൂർത്തമാണിതെന്നും മന്ത്രി പറഞ്ഞു. ഭൂഭേദഗതി ബിൽ സഭയിൽ അവതരിപ്പിച്ചപ്പോൾ UDFന്റെ 7 അംഗങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇത് കാർഷിക മേഖലയോട് UDF കാണിക്കുന്ന അവഗണനയുടെ പ്രതിഫലനമാണെന്ന് മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വിമർശിച്ചു. കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തെത്തുകയും ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഇടുക്കിയുടെ പ്രിയപ്പെട്ട റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കാണിച്ച നെറുകയുടെ തിരിപ്പിക്കുന്നു എന്നുള്ളത് ചരിത്രത്തിലെ കേരള കോൺഗ്രസിന് വേണ്ടി കരുതി വെച്ചിരുന്ന നിയോഗമാണ്. ആ നെറികേടാണ് ഇടുക്കിയിലെ മലയോര മേഖലയിലെ കർഷകന് പതിച്ചു കൊടുക്കുന്ന ഭൂമി കൃഷിക്കും വീട് വെക്കുന്നതിനും വേണ്ടി മാത്രം എന്ന തീരുമാനം, അല്ലെങ്കിൽ അങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെട്ട ആ കരി നിയമത്തെ തിരുത്തി എഴുതുന്നത്, അതിൽ നിർണായക പങ്ക് വഹിക്കാൻ കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിന് സാധിച്ചു എന്നുള്ളത് ആ ചരിത്രപരമായ നിയോഗമാണ്. കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന താൽപര്യത്തിന്റെ തെളിവാണ് ഈ യാത്രയ്ക്ക് ജില്ലയിലുടനീളം ലഭിച്ച ഉജ്ജ്വല സ്വീകരണമെന്ന് ജാഥ ക്യാപ്റ്റൻ ജോസ് പാലത്തിനാൽ പറഞ്ഞു. കേരള കോൺഗ്രസ് എം ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാജി കാഞ്ഞമല അധ്യക്ഷത വഹിച്ച സമാപന യോഗത്തിൽ അഡ്വക്കേറ്റ് മനോജം തോമസ്, നേതാക്കളായ അലക്സ് കോഴിമല, പ്രൊഫസർ KA ആന്റണി, ബേബി ഉഴുത്തുവാൽ, അഗസ്റ്റിൻ വട്ടക്കുന്നേൽ, രാജൻ നീർണാങ്കുന്നേൽ തുടങ്ങിയ നിരവധി നേതാക്കൾ സംസാരിച്ചു.